ഹലോ ഗൈസ്, വെൽക്കം ടു യൂട്യൂബ് ചാനൽ. നമ്മൾ ഈ ചാനലിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. സോ നമ്മളിപ്പോൾ ഊട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിൽ അടിപൊളി സ്പോട്ടുണ്ട്, നല്ല റിസോർട്ടും ഒരു കാട്ടിൻ്റെ ഉള്ളിലൊരു നല്ലൊരു സ്പോട്ടുണ്ട്. അപ്പം അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് നിന്ന് രാവിലെ നേരത്തെ ഇറങ്ങി, എന്നിട്ട് നിലമ്പൂർ പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ബേസിക്കലി എൻ്റെ പേര് ഫഹജിദ്, ഞാൻ കോഴിക്കോടാണ്. ഇത് ഷഹനാസ്, നിലമ്പൂരാണ് സ്ഥലം, വൈഫാണ്. അപ്പം ഷഹനാസിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിപ്പം നേരെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നാട് കാണിച്ചവരാണ്, നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് പുറത്ത്. അങ്ങനെ കാണുന്നില്ല അല്ലേ? അടിപൊളി. കാരണം ഒരു സൈഡാക്കിയിട്ടാണ്. പിന്നെ നമ്മളിപ്പം ചുരത്തിലാണുള്ളത്. ഇനി നേരെ 2:30-ക്ക് ഒരു സ്പോട്ടുണ്ട്, അവിടെ എത്തിയിട്ട് അവിടുന്ന് ബാക്കിയുള്ള റൂട്ട് അവരുടെ ഓഫ് റോഡ് വെഹിക്കിളിലാണ് പോകുന്നുണ്ടാവുക. അപ്പം 2:30 ആകുമ്പോഴേക്കും നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൂഡല്ലൂർ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇപ്പം കാലാവസ്ഥ പൊതുവേ തണുപ്പൊന്നുമില്ല, ചൂട് തന്നെയാണ്. ഊട്ടിയിലൊക്കെ എത്തുമ്പോഴേക്കും കുറച്ചും കൂടെ ക്ലൈമറ്റ് മാറുമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്നും 58 കിലോമീറ്റർ ഉണ്ട് നമ്മളിപ്പോൾ പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ പെട്ടെന്ന് വണ്ടികളൊക്കെ ഒന്ന് സൈഡാക്കി വെച്ചു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാണ്, അതായത് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എല്ലാ പ്ലാസ്റ്റിക്കും ആണെന്ന്, പ്ലാസ്റ്റിക് ബോട്ടിൽസ് മാത്രം, അതായത് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ടല്ലോ, ഡ്രിങ്ക് ബോട്ടിലുള്ള, അത് കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്കതിൻ്റെ ലോജിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. കാരണം ഇപ്പം ഈ ബോട്ടിൽസ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ലേ. ഇപ്പോൾ ഇതേപോലെ ബിസ്ലറിൻ്റെ കാര്യങ്ങളൊക്കെ ബോട്ടിൽസ് തമിഴ്നാട്ടിലുണ്ടാവല്ലോ. അപ്പോൾ കേരളത്തിൽ നിന്നും വാങ്ങിയ ബിസ്ലറി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ബോട്ടിൽസ് ഉണ്ടായില്ല, സിംഗിൾ യൂസ് ബോട്ടിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുഴപ്പമില്ല, ഒഴിവായിപ്പോയി. അവിടെ ഫൈന് 1000 rupees എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് ആൾക്കാർ യൂക്കാലിപ്സിൻ്റെ ഫോട്ടോ എടുക്കാൻ നിർത്തുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ എന്തായാലും ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമുക്ക് 2:30 ആകുമ്പോഴേക്കും അവിടെ എത്തണം. ഇല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഓഫ് റോഡ് വണ്ടി മിസ്സായി കഴിഞ്ഞാൽ പിന്നെ 4:30 വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത് കാരണം നമ്മളിവിടെ നിർത്തുന്നൊന്നുമില്ല. നമ്മൾ വേഗം അവിടെ എത്താനുള്ള പരിശ്രമത്തിലാണ്. അങ്ങനെ അവരൊരു ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇതാണ് ആ ലൊക്കേഷൻ, അവരയച്ചെന്ന ലൊക്കേഷൻ. ഇവിടെ പാർക്ക് ചെയ്യാം. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ട് ഏരിയ പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു ഓഫ് റോഡ് വണ്ടി, ഇപ്പോൾ സമയം 2:15, 2:30ക്ക് ഓഫ് റോഡ് വണ്ടി എത്തും. എന്നിട്ട് അതിൽ കയറിയിട്ടൊരു 45 minutes അതിൽ ട്രാവലുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ ഉച്ചക്കുള്ള ലഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ഇവിടെ നിന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഉഗ്ര സ്ഥലം കേട്ടോ അത്. ചുറ്റത്ത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, നല്ല ഫോഗ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. സെറ്റ് സ്ഥലം. ഇനിയിപ്പോൾ ഇവിടുന്നും ഇനിയും മേലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയും ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിരിക്കും സ്ഥലം കാണാൻ. ഉണ്ടോ? എങ്ങനെയുണ്ട് സ്ഥലം? നല്ല ഗ്രാൻഡ്. ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഫാമിംഗ് ആണ് മെയിനായിട്ട്. ഫാമിങ്, സ്റ്റെപ്പ് ഫാമിംഗ് ആണ്. പല കളേഴ്സ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? മുന്നോ എത്ര മണിക്കാര് പറഞ്ഞ? 2:30 ആയില്ല, ഏകദേശം 2:35 ആയി. വിളിച്ചോക്കാം. ഒരാളെന്തോ ചെയ്യുന്നുണ്ട്, കണ്ണ് കുത്തിപ്പൊട്ടിക്കാണ് തോന്നുന്നുണ്ട്. പകുതി ഇളകി പോന്നു. ഇനി എന്ത് വാങ്ങൂലാണ് ഐലൈനർ. ആ കറണ്ട് കമ്പിമ്മ കാക്ക ചാവാനായിട്ട്. എന്താ പേരെന്നാ? തുളസി. ഖുഷി, ഗോപിക.
ஃப்ரெண்டா வீட்டில் யார் யார் இருக்காங்க? அப்பா அம்மா எனக்கு இவளுக்கு அப்பா அம்மா തമ്പിയാ? വണ്ടിക്ക് വെയിറ്റിംഗ് ആണ്. 10 മിനിറ്റ് ആയി കാത്തിക്കുന്നു. വിളിച്ചപ്പം ഇനിയൊരു 10 മിനിറ്റ് കൂടി എടുക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി ഒരു 4x4 വണ്ടി കണ്ടു ജീപ്പ്. നോക്കിയപ്പം ബാക്കിൽ വൈൽഡ് വൈബ്സ്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും വണ്ടി. ഈ വണ്ടി തന്നെയായിരിക്കും നമ്മൾ ബാക്കിയുള്ള യാത്ര റിസോർട്ടിലേക്ക് പോകുന്നുണ്ടാവും. എന്തൊരു മനോഹരമാണ്. വണ്ടി കയറി കൊഴിഞ്ഞ് വെള്ളം കണ്ടെന്ന് പറഞ്ഞു. മറ്റു വീഴാനുള്ള ചാൻസ് ഒന്നുമില്ലല്ലോ. പോകുന്ന വഴിക്കതാ ഒരു കാട്ടുപോത്തതാ മുമ്പിൽ. ഞാൻ വിചാരിച്ചൊരു കല്ലുണ്ടോ പറഞ്ഞത്. ഉണ്ടാവാറുണ്ടോ? ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഉള്ള പോലെയല്ല, കുറച്ച് സ്ലിപ്പാവുന്നൊക്കെ ഉണ്ട്, കുറച്ച് ചാലഞ്ചിങ് ആണ്. അല്ലേ നടക്കുമ്പോൾ വീണോന്ന പോലെ ഉണ്ടല്ലേ, ചെറിയൊരു സ്ലിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇപ്പം സമയം 4:30 ആവാറായിട്ടുണ്ട്. 4:30 അവിടെ കഫേയിൽ സ്നാക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു. അപ്പം എന്തൊക്കെയാണ് സ്നാക്സ് എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. കഫേയിലേക്ക് എത്ര ദൂരം പാടില്ല അല്ലേ, കുറച്ചധികം ദൂരമായിപ്പോയി. അവിടെ പോയിട്ട് ചായയും കടിയൊക്കെ തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും ഇവിടെ. എന്താ മെല്ലെ നടക്കല്ലേ, എന്തിനാ നമ്മൾ ഓടുന്നില്ല? ഒരു ചായയും കടിയില്ലേ, പോണേ പോട്ടെ പറയാം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അല്ലേ ഇത് കമ്പി വേലിയല്ലേ, കറണ്ട് ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്താ പറയാ, അവിടേക്കൊക്കെ നമുക്ക് ആക്സസ് ഉണ്ട്. അതിനുണ്ട്, നമുക്ക് പോവാലോ. അല്ല അത് ഷോക്കല്ലേ. അല്ല അടുത്തോളം. അടിപൊളി. അടിപൊളി വെച്ചു. ചേട്ടാ അവിടെ അട്ടുണ്ടോ? അട്ടല്ല. ആ അടിപൊളി. ഇവിടെ നല്ല മൃഗങ്ങളുണ്ട്, കാട്ടി മാനൊക്കെ. കാട്ടി വരുന്ന വഴിക്കൊരു കാട്ടിനെ കണ്ടോ? ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ കുറച്ചുണ്ടാവുന്ന ഫുള്ള് കഴിയും തന്നെ അല്ലേ. എവിടെയാണ് സ്ഥലം? എവിടെ? നിങ്ങൾ കോഴിക്കോടാണ്. കോഴിക്കോട്. നിങ്ങൾ പേരെന്താ? എൻ്റെ പേര് ലത്തീഫ്. ലത്തീഫ് അല്ലേ. നിങ്ങളുടെ സ്ഥലം? മേപ്പാടി, വയനാട് അല്ലേ. വരലുണ്ട് അല്ല, ഇവിടുന്ന് കാണോ?
എന്നിട്ട് 5 ലിറ്റർ ഓയിൽ 10 കിലോ മൈദ ഒക്കെ തിന്നിട്ടു. നല്ല തണുപ്പ് കൂടി, കൈയൊക്കെ മരവിച്ചു. കുറേ നേരം അവിടെ പോയിരുന്നു. വല്ലാതെ തണുപ്പ് കൂടിയപ്പം നമ്മൾ നല്ല തിരിക്കാമെന്ന് വിചാരിച്ചു. ബാക്ക് ടു ആ കോട്ടേജ്. ആഹാ, രസമുണ്ട് കേട്ടോ. ലൈറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയായപ്പം ഒരു LED സ്ട്രിപ്പും മുകളിലത്തെ ലൈറ്റൊക്കെ നല്ലൊരു രസമുണ്ട്. വെരി കോൾഡ് കേട്ടോ. ഡിന്നർ എങ്ങനെയുണ്ട്? ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് രാവിലെ ആയി. ഇന്നലെ രാത്രി ഇവിടുന്നൊരു ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണിയും പിന്നെ ഗ്രിൽഡ് ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. രാവിലെ ഒരു ഹൈക്ക് ഓർ ഒരു വാക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായെന്ന് അറിയില്ല, ഒന്ന് പോയി നോക്കണം എന്താണെന്നുള്ളത്. മോർണിംഗ് അവിടെ ഒരു കഫേയിൽ ചായ കിട്ടും, ബ്ലാക്ക് ടീ കിട്ടും. ബ്ലാക്ക് ടീക്ക് ശേഷം വാക്കിന് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷനാസില്ല, അവൾക്ക് നടത്തം കൂടിയായ ശരിയാവില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും കാര്യങ്ങളൊക്കെ നോക്കി നോക്കട്ടെ, എന്തൊക്കെ അറിയാലോ. അപ്പം അവളവിടെ ക്യാബിലിട്ട് പൂട്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, ചെറിയൊരു മഴയുണ്ട്. നല്ല ഐസ് കോൾഡാട്ടോ. ഒരു പോയിട്ടുണ്ടാവും അറിയില്ല. 7:30 ഇപ്പോൾ സമയം 7:35 ഉണ്ടാവില്ല, ആൾക്കാരുണ്ട്. ഇതൊക്കെ കറണ്ട് കമ്പി കേട്ടോ. ടെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. എനിവേസ് നല്ലൊരു ബ്ലാക്ക് ടീ കിട്ടിയിട്ടുണ്ട്. ഗുഡ് ഡേ ഉണ്ട്. രാവിലെ ഇത് കഴിച്ചിട്ടാണ് നമ്മുടെ നടത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വാക്കിങ് 100% ഷുവർ അല്ല, കാരണം കണ്ടല്ലോ ക്ലൈമറ്റ് കംപ്ലീറ്റ് ഫോഗാണ്. അപ്പോൾ ഇത്ര ഫോഗിൽ വ്യൂ പോയിൻറ്റ്സ് ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ നടക്കണമെങ്കിൽ നടക്കാം, പക്ഷേ വ്യൂ പോയിൻറ്റ്സ് ഒന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കേണ്ട. പിന്നെ കുറച്ച് ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ലിപ്പാവാനുള്ള ചാൻസസും ഉണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഫോഗൊന്ന് ഡൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ രാവിലത്തെ നടത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വന്ന പാടെ ഇതുപോലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇഡ്ഡലിയും ചമ്മന്തി, സാമ്പാർ, ചട്നി കാര്യങ്ങളൊക്കെ. അപ്പോൾ തിന്ന് പകുതിയായി. ഇപ്പോൾ സമയം നട്ടുച്ചയാണ്, 11:15. ഇപ്പോൾ ക്ലൈമറ്റ് നോക്കിയാൽ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. മുന്നോ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? നല്ല സ്പോട്ട് അല്ലേ?
ഇത് ശരിക്കും തുടങ്ങിയിട്ട് 3 മാസം ആയിട്ടുള്ളൂ. ആൾക്കാർ എത്തി തുടങ്ങിയിട്ടില്ല, അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. ബേബി എന്താണ് ഇതോടെ പോയി? ഇത്ര നേരം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. മുന്നോ കാണുന്നില്ല. നല്ല പൂക്കളൊക്കെ അല്ലേ? ഇതെന്തോ കഫേ ഭയങ്കര ദൂരമായി പോയില്ലേ? അത് കുത്തി അടുക്കുന്ന സാധനമില്ല, ട്രൈപ്പോഡാ. വെറുത്തില്ലേ? എനിക്കും വെറുത്തുപോയി. വെറുത്ത് പറഞ്ഞ അങ്ങനല്ലേ? സോ അങ്ങനെ ഒരു ദിവസത്തെ സുഖവാസം കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ചെക്കൗട്ടിങ് കഴിഞ്ഞു. ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് മോഡ് വിടാം. ഇനി നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ജീപ്പ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വന്ന പോലെ തന്നെയുള്ള തിരിച്ചുള്ള ഓഫ് റോഡ്. അപ്പോൾ അവിടുത്തെ ചെക്കൗട്ടൊക്കെ കഴിഞ്ഞു. അവിടുത്തെ ഓഫ് റോഡ് സെഷനൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ കാറിലെത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പോവാണ്, നിലമ്പൂർ പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കയറാനുണ്ട്. ഒരു അടിപൊളി പേസ്ട്രീസും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമുണ്ട്. നല്ല ഫേമസ് ആണ്. എന്തായാലും അവിടേക്കൊന്ന് കയറുന്നുണ്ട്. ഊട്ടിയിലും കൂന്നൂരൊക്കെ പോയി പരിചയമുള്ളവർക്ക് അധികം പേർക്ക് അറിയുന്നുണ്ടാവില്ലേ? കുറച്ച് അങ്ങനെ അറിയുന്നവർക്ക് അറിയത്തുള്ളൂ. പക്ഷെ സംഗതി എന്തായാലും അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ആണ്. അടിപൊളി പേസ്ട്രീസ് ആണ്. അവിടെ നിന്ന് കയറണം. അപ്പോൾ ഇവിടുന്നും ഒരു 6 കിലോമീറ്റേഴ്സ് ആണ് പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം. എല്ലാവരും സ്വെറ്റർ ഇട്ട് മൂടിയിട്ട് നമ്മളിവിടെ സ്വച്ഛമായിട്ടൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് AC വിട്ടില്ലല്ലോ. ഭയങ്കര ഡോർമെന്റ് ആണ് അല്ലേ? നോക്കാം, ഒരു അനക്കല്ലാതെ സൗണ്ട് ഇല്ലാതൊരു എന്താ പറയാ, ഉറങ്ങിയ പോലെ. ഇവിടെ എവിടെയാണത് സംഭവം? ഇതാ അവിടെ മൂഡീസിന്റെ പാർക്കിംഗ് ആണ് വെച്ചത്. അല്ല, മലയാളമൊക്കെ അറിയോ? മലയാളം അറിയട്ടോ? ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം, മോഡീസ്. ഇതിന്റെ ഫ്ലേവർ എന്തായിരുന്നു പേര്? സ്ട്രോബെറി ചീസ് കേക്ക്. വലിയ രസമൊന്നുമില്ല. രസമൊക്കെ ഉണ്ടോ? ഡിഫറെന്റ്. ഒരു പുളിയൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു പിസ്സ അല്ലേ? എന്താ പറയാ, പിസ്സ സോസും മേലെ ചീസും വെജിറ്റബിൾസും ഇട്ടുള്ളൊരു പിസ്സ. ബൺ പിസ്സയാണ്. ചീസ് ഫുള്ളൊന്നുമില്ല അല്ലേ? ഇവിടെ അതിന് കാര്യമായിട്ട് ഇതല്ല സ്പെഷ്യൽ, ഇതല്ല. ബട്ട് ചോക്ലേറ്റ്സ് എനിക്ക് തോന്നുന്നു നമ്മൾ മേടിച്ചത് കുറച്ച് ടേസ്റ്റ് ഉള്ള ടൈപ്പാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് നല്ല ഫ്രഷ് ആയിരുന്നു. ഇതാണ് വടപ്പാവ്. മുകളിലൊരു മുളകൊക്കെ ഉണ്ട്. അങ്ങനെ എടുത്തുന്ന ഇതാണ് ആക്ച്വലി വട. വടേൻ്റെ മേലെ നമ്മൾ ഇട്ടു. വട വലിയൊരു, ചില സമയത്ത് ഈ ഉള്ളിലുള്ള വട നല്ല ക്രിസ്പി ആയിരിക്കും. ഇത് ഒരു ക്രിസ്പി ഒന്നുമില്ല, ഒരു കട്ട്ലേറ്റ്, ഒരു വെജ് കട്ട്ലേറ്റ് പോലെ തന്നെ. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഒറിജിനൽ ബർഗർ അല്ലേ? വടാപ്പാൻ്റെ കൂടെ മുളക് കഴിച്ചിട്ട് നല്ല അരി. അടുത്തെന്താ? ഡോണട്ട്. ഒന്ന് പറക്ക് ഡോണട്ടും ഒന്ന് ചീസ് ഫിൽഡും.
സോ അത് ചീസ് ഫിൽഡ് ആണ് കേട്ടോ. ഹൗസ് ഇറ്റ്? ചീസ് ഫിൽഡ് അല്ല അത്. ചീസ് ഫിൽഡ് എന്ന് പേരുണ്ടായിരുന്നു, ബട്ട് ചീസ് ഫിൽഡ് അല്ല. മേലെ പിങ്ക് സോസ് ഉണ്ട്, സ്പൈസി മയോണൈസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്. ചീസ് ഫിൽഡ് ആണ് കേട്ടോ. ആദ്യം കഴിച്ചപ്പോൾ ചീസ് ഉണ്ടായിരുന്നില്ല, ഇടയിൽ ചീസ് ഉണ്ട്. How do you rate 1 and 5? 3.5. 3.5. റീല് പറയണ പോലെ വലിയ രുചി ഉണ്ടായിട്ടൊന്നുമില്ല. ഡോണട്സ് പക്ഷേ ഫ്രഷ് ആണ് കേട്ടോ. ഫ്രഷ് ആണല്ലേ? ഇത് നല്ല ഫ്രഷ് ആണ്. ഇതിന്റെ ബണ്ണും കാര്യങ്ങളൊക്കെ നല്ല ഇത് തന്നു. മാത്രല്ല ബണ്ണ് ഭയങ്കര സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ബണ്ണാണ്. നാട്ടിൽ ഇങ്ങനെ വെച്ചത് നമ്മൾ ലുലുന്ന് ലാസ്റ്റ് മേടിച്ചപ്പോഴാണ് അല്ലേ? ലുലു നല്ല നല്ല ബണ്ണായിരുന്നു. നല്ല ബണ്ണല്ല, ചീസ് ഫിൽഡ് ഡോണറ്റ്. നല്ല രസമുണ്ടോ? ഇത് അടിപൊളി കേട്ടോ, എനിക്കിഷ്ടമായി. എനിക്കിഷ്ടാവും. എനിക്ക് സോസിന്റെ ഒരു എനിക്ക് ഭയങ്കര സോസി ഭയങ്കര ഇഷ്ടം. ഇത് പേർക്ക് ഡോണട്ട് എന്നായിരുന്നു പറഞ്ഞത്. ചോക്ലേറ്റ് ഡോണറ്റ് പോലെ തന്നെ അതിന്റെ മുകളിൽ പറക്കുണ്ട്, പേർക്കിന്റെ പീസും ഉണ്ട്, പിന്നെ കുറെ ബിസ്ക്കറ്റിന്റെ ക്രംസും ഉണ്ട്. അത്രേ ഉള്ളൂ. ബട്ട് ഇവരാ ചീസ് ഫിൽഡിന്റെ മേലെ വെച്ചോണ്ട് ആ സ്പൈസി സോസ് ഫുൾ ഇതിന്റെ അടിയിൽ പിടിച്ചു. കാണിച്ചു താഴെ. അപ്പൊ കഴിക്കുമ്പോ ഒറിഗാനോന്റെ ടേസ്റ്റും കൂടെ വരുന്നുണ്ട്. ഉള്ളില് ഷുഗർ സിറപ്പ് ഉണ്ട് ഡോണറ്റ് ഉള്ളിലോ. അപ്പൊ ഒന്നും കൂടെ കുറച്ചും കൂടെ സ്വീറ്റ് ആണ്. ഇനിയെന്താ? ഇനി തിരിച്ചു പോവാ അല്ലേ? കഴിക്കണ്ടേ? പോണ വഴിക്ക് രൂപ നമ്മളെടുത്ത് എൻ്റെ സിസ്റ്ററിൻ്റെ നമ്മളെടുത്ത് പേർപ്പിൾ ക്യാബേജ് വാങ്ങാൻ പറഞ്ഞിരുന്നു. പിന്നെ പേർപ്പിൾ ക്യാബേജും പിന്നെ കുറച്ച് വെജിറ്റബിൾസും, കാരണം ഫ്രഷ് ആയിരിക്കും അല്ലേ ഇവിടെ. എന്താണ് മുന്നോ? പുലിയല്ല, ഈ വണ്ടി സൈഡൊക്കെ അവിടെ അല്ല ചക്കൻ വീഡിയോ എടുക്കണ്ട് നോക്ക്. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് ആനുണ്ട്. ഇത് പൈൻ ഫോറസ്റ്റ് ആണ്. പൈൻ ഫോറസ്റ്റ് ഉണ്ട്. വീഡിയോ എടുത്താണ്. ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിന്റിലാണുള്ളത്. അങ്ങോട്ട് കയറാനൊന്നല്ല, ഇവിടെ നമുക്ക് നല്ല മാഗിയും ചോളൊക്കെ കഴിക്കാൻ വെച്ചിട്ട് വന്നതാണ്. ഒരാൾ മാഗി വേണം എന്ന് പറഞ്ഞ നിർബന്ധം പിടിച്ചിട്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ട് മാഗി? അന്ന് വെച്ചാൽ അത്ര ടേസ്റ്റ് ഇല്ല. എന്ത് പറ്റി? കാരണം അന്ന് വെച്ചാൽ മല്ലിച്ചപ്പും കറിവേപ്പില വേണമെങ്കിൽ ഫ്ലേവർ ഉണ്ടെങ്കിലും സാധാരണ നോർമൽ മാഗി മാതിരി തന്നെ കുറച്ചധികം ക്യാരറ്റും വെജിറ്റബിൾസും ഒക്കെ ഇട്ടിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചപ്പോൾ. ഇതെന്താണിത്? നല്ല ഫ്രഷ് ബ്രോക്കോളി കേട്ടോ. ബ്രോക്കോളി കഴിഞ്ഞ പ്രാവശ്യം പൊരിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ എന്തൊക്കെയാ മേടിച്ചു? ബ്രോക്കോളി മേടിച്ചു, പിങ്ക് റാഡിഷ് മേടിച്ചു, വയലറ്റ് ക്യാബേജ് കിട്ടി. വയലറ്റ് ക്യാബേജ് തെരഞ്ഞ് ലാസ്റ്റ് ഇവിടെ നിന്നാണ് കിട്ടിയത്, വേറെ എവിടെ ഇല്ല. നല്ല ഫ്രഷ് ഫ്രൂട്ട് വെജിറ്റബിൾസ് അല്ലേ? ഇപ്പോൾ പറിച്ചു കൊണ്ടുവരുന്ന ഓരോ ചാക്കിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ പോവാം. നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നടന്നില്ലേ, നേരെ തിരിച്ച് പോവാം. സോ അങ്ങനെ നമ്മൾ തിരിച്ചെത്തിരിക്കുകയാണ്. നമ്മളൊരു ചെറിയൊരു എന്താ പറയുക, നമ്മുടെ ട്രാവലും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഗുഡ് മൊമെൻറ്റ്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. ആൻഡ് ഓൾസോ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇങ്ങനൊരു ട്രാവൽ വ്ളോഗ് പോലെ ഫസ്റ്റ് ടൈം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഇതിൽ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ട എന്നുള്ള കാര്യങ്ങൾ വലിയൊരു വിവരമൊന്നുമില്ല, അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ഗിവ് എസ് എ ലൈക്ക്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചാനലാണ്, ഫസ്റ്റ് വീഡിയോ ആണ് പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പ്ലീസ് കമൻറ്റ് ഡൗൺ ബിലോ. പിന്നെ വൺ മോർ തിങ്, നമ്മളിപ്പം അവിടെ പോയിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതും റീലുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.